ഷോൾഡറിന് ടെൻഡൻ റിപ്പയർ സർജറി ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ആർക്കും ഒന്നും മനസ്സിലായില്ലെന്ന് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പം ഞാനൊരു സ്കീമാറ്റിക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ടെൻഡൻ റിപ്പയർ ചെയ്യുന്നതിന് ആദ്യം നമുക്ക് 3 ആങ്കേഴ്സ് എല്ലിൻ്റെ ഉള്ളിലേക്ക് ഫിക്സ് ചെയ്യുന്നു. അതിൽ നിന്ന് വരുന്ന ത്രെഡിനെ നമ്മൾ ടെൻഡൻ്റെ ഉള്ളിൽ കൂടെ കോർത്തെടുക്കുന്നു. ഓരോ ടെൻഡനും അതുപോലെ തന്നെ കോർത്തെടുക്കും. ചിലപ്പോൾ 1-2 ടെൻഡൻ പൊട്ടലുകൾ ഉണ്ടാവും. അതെല്ലാം ചേർത്തിട്ട് വയർസ് അത് കൂടെ കോർത്തെടുക്കുന്നു. കോർത്തെടുത്തതിന് ശേഷം ഈ വയറുകൾ തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടി ഒരു ക്രോസ് സ്റ്റിച്ച് ഇടുന്നു. ആ ക്രോസ് സ്റ്റിച്ച് ടെൻഡൻ കീറിപ്പോവാതിരിക്കാൻ വേണ്ടി ഇടുന്നതാണ്. അതിനുശേഷം വരുന്ന ആ നൂലുകളെ നമുക്ക് വേറൊരു ആങ്കർ 1-2 ആങ്കേഴ്സ് ഉപയോഗിച്ച് താഴേക്ക് ഫിക്സ് ചെയ്യണം. ഇതാണ് സുപ്രാസ്പിനേറ്റസ് ആൻഡ് ഇൻഫ്രാസ്പിനേറ്റസ് ടെൻഡൻ റിപ്പയർ. താങ്ക് യു.